ഫ്രീഡം വേൾഡ്. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ അതിശയിപ്പിക്കുന്ന അത്ഭുതകരമാക്കുന്ന 10 പക്ഷി ഇനങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്പർ 10, നിക്കോബാർ പീജിയോൺ. ഇന്ത്യയിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ മുതൽ ഇന്തോനേഷ്യൻ ദ്വീപ സമൂഹം വരെ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് ഇത്. ഏറ്റവും വലിയ പ്രാവായ ഇതിന് 32 മുതൽ 35 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. 490 മുതൽ 600 ഗ്രാം വരെ ഭാരവും ഇവർക്കുണ്ട്. ഭക്ഷണങ്ങൾക്കും ആഭരണങ്ങൾക്കുമായി ഇവയെ വളരെയധികം വേട്ടയാടുന്നുണ്ട്. നമ്പർ 9, ഹയാസിന്ത് മക്കാവു. മധ്യ കിഴക്കൻ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ഒരു തത്തയാണ് ഇത്. തലയുടെ മുകൾ ഭാഗം മുതൽ നീളമുള്ള കൂർത്ത വാലിന്റെ അറ്റം വരെ ഏകദേശം 1 മീറ്റർ നീളമുള്ള ഇത് മറ്റേതൊരു തത്ത ഇനത്തെക്കാളും നീളമുള്ളതാണ്. ഇത് ഏറ്റവും വലിയ മക്കാവും ഏറ്റവും വലിയ പറക്കുന്ന തത്ത ഇനവുമാണ്. നമ്പർ 8, ലിലാക് ബ്രസ്റ്റഡ് റോളർ. ഈ പക്ഷി തെക്കുകിഴക്കൻ ആഫ്രിക്കയിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഈ ഇനത്തെ കെനിയയുടെ ദേശീയ പക്ഷിയെ അനൌദ്യോഗികമായി കണക്കാക്കുന്നു. ഇതിന്റെ നീളം 36 മുതൽ 38 സെന്റിമീറ്റർ വരെയും ഭാരം 104 ഗ്രാം വരെയുമാണ്. ഏകദേശം 5 മീറ്ററോളം ഉയരത്തിലാണ് ഇവരുടെ കൂട് ഉള്ളത്. നമ്പർ 7, ഗൗഡിയൻ ഫിഞ്ച്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു വർണ്ണാഭമായ പാസറൈൻ പക്ഷിയാണ് ഇത്. ഇവർക്ക് ഏകദേശം 125 മുതൽ 140 മില്ലിമീറ്റർ വരെ നീളമുണ്ട്. മനുഷ്യർ മൂലമുണ്ടാകുന്ന ആവാസ വ്യവസ്ഥയുടെ നഷ്ടം കാരണം 20-ാം നൂറ്റാണ്ടിൽ കാട്ടിലെ ഫിഞ്ചുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. നമ്പർ 6, മന്ദാരിൻ ഡക്ക്. വടക്കേ അമേരിക്കയിലും പടിഞ്ഞാറൻ യൂറോപ്പിലും ഈ പക്ഷി കാണപ്പെടുന്നു. മന്ദാരിൻ താറാവ് ചെറിയ ജലപക്ഷികളിൽ ഒന്നാണ്. മറ്റു താറാവുകളെ അപേക്ഷിച്ച് മന്ദാരിൻ താറാവുകൾ നാണം കുടുങ്ങിയായ പക്ഷികളാണ്. എന്നാൽ മനുഷ്യരുമായി ഇവർ പെട്ടെന്ന് ഇണങ്ങുന്നു. നമ്പർ 5, വിൽസൺസ് ബേർഡ്സ് ഓഫ് പാരഡൈസ്. 300 മീറ്റർ ഉയരങ്ങളിലുള്ള കുന്നൻ പ്രദേശങ്ങളിലെ വനങ്ങളാണ് ഇതിന്റെ ഇഷ്ടാവാസ വ്യവസ്ഥ. ഇത് വളരെ ചെറിയ പക്ഷിയാണ്. ആൺപക്ഷികൾക്ക് 16 സെന്റിമീറ്റർ നീളവും 53 മുതൽ 67 ഗ്രാം വരെ ഭാരവുമുണ്ട്. പഴങ്ങൾ, പ്രാണികൾ, ആർത്രോപോഡുകൾ എന്നിവയാണ് ഇവർ ഭക്ഷിക്കുന്നത്. നമ്പർ 4, കീൽ ബിൽഡ് ടൂക്കാൻ. തെക്കൻ മെക്സിക്കോ, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്കയുടെ വടക്കു പടിഞ്ഞാറൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു ടൂക്കൺ ഇനമാണ് ഇത്. ബെലിസിന്റെ ദേശീയ പക്ഷിയും കൂടിയാണ് ഇവ. കൊക്ക് ഉൾപ്പെടെ കീൽ ബിൽഡ് ടൗക്കന്റെ നീളം ഏകദേശം 42 മുതൽ 55 സെന്റിമീറ്റർ വരെയാണ്. ഭാരം 350 മുതൽ 500 ഗ്രാം വരെയുമാണ്. നമ്പർ 3, ഇന്ത്യൻ പീക്കോക്ക്. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള ഒരു മയിൽ ഇനമാണ്. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതെങ്കിലും അതിനുശേഷം ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഇത് നിലനിൽക്കുന്നുണ്ട്. പെൺമയിലിനെ അപേക്ഷിച്ച് ആൺമയിലിനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതും പീലികൾ കൂടുതലുള്ളതും. നമ്പർ 2, റെസ്പ്ലനന്റ് ക്വറ്റ്സൽ. മധ്യ അമേരിക്കയിലും തെക്കൻ മെക്സിക്കോയിലും കാണപ്പെടുന്ന ഒരു ചെറിയ പക്ഷി ഇനമാണ് ഇത്. ലോറൽ കുടുംബമായ ലോറേസിയിലെ സസ്യങ്ങളുടെ പഴങ്ങളാണ് ഇതിന്റെ ഭക്ഷണത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്. നമ്പർ 1, വോഗൽ കോപ്പ് സൂപ്പർ ബേർഡ് ഓഫ് പാരഡൈസ്. ഇത് പറുദീസ കുടുംബത്തിലെ ഒരു പാസറൈൻ പക്ഷി ഇനമാണ്. ന്യൂഗിനിയയുടെ വടക്കു പടിഞ്ഞാറൻ പർവ്വത നിരയിലാണ് ഇവ കാണപ്പെടുന്നത്. ചെറിയ പക്ഷിയായ ഇതിന്റെ നീളം 26 സെന്റിമീറ്റർ ആണ്. ഇവർ സാധാരണയായി പഴങ്ങളും പ്രാണികളുമാണ് ഭക്ഷിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.